വർഷം 1605 പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരനായിരുന്ന അന്നത്തെ രാജാവ് ജെയിംസ് ഒന്നാമനെ 13 പേരടങ്ങുന്ന ഒരു കത്തോലിക് വിഭാഗക്കാരായിട്ടുള്ള ആളുകൾ വധിക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഇംഗ്ലീഷ് പാർലമെന്റ് തീയിട്ട് തകർത്തുകൊണ്ടായിരുന്നു അവരുടെ ഈ പ്ലാൻ ആസൂത്രണം ചെയ്യാനായിട്ട് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ഗവൺമെന്റിന്റെ ഒരു അജ്ഞാത നിർദ്ദേശം കിട്ടിയതിനെ തുടർന്ന് ഈ ഒരു ശ്രമത്തെ തടയുകയുണ്ടായി. 13 പേരടങ്ങുന്ന സംഘത്തിന്റെ തലവനായിരുന്നു ഈ ഗൈഫോക്ക് എന്ന് പറയുന്ന വ്യക്തി. 12 പേരെയും രാജാവ് തൂക്കിലേറ്റുകയും അവസാന ശ്വാസത്തിന് തൊട്ടു മുന്നേ തൂക്കുകയർ അഴിച്ചതിനു ശേഷം രാജാവ് അവരെ വെട്ടി നുറുക്കുകയും ചെയ്യുകയുണ്ടായി. ഇത് മുൻകൂട്ടി അറിയാവുന്ന ഗൈഫോക്ക് പിടിക്കപ്പെട്ടപ്പോൾ തന്നെ മുകളിൽ നിന്ന് ചാടി കഴുത്തൊടിഞ്ഞ് മരിക്കുകയും ചെയ്തു. രാജാവ് വധിക്കപ്പെടാനുള്ള ശ്രമം തടയപ്പെട്ടതിന്റെ സന്തോഷ സൂചകമായിട്ടാണ് എല്ലാ വർഷവും നവംബർ 5-ന് ഇവർ ഈ ഗൈഫോക്ക് നൈറ്റ് അല്ലെങ്കിൽ ബോൺഫയർ നൈറ്റ് എന്ന് പറയുന്ന പരിപാടി നടത്തപ്പെടുന്നത്. അന്നേ ദിവസം ആളുകൾ വലിയ തീ കൂട്ടുകയും അതല്ലെങ്കിൽ ഫയർ വർക്കുകളും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു സമയമാണ്. അത്തരത്തിലുള്ള തീ കൂട്ടിയുള്ള ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉരുളക്കിഴങ്ങിന് ചുറ്റും മണ്ണ് ചുറ്റി വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള തീയിൽ ചുട്ടെടുക്കുന്ന ഒരു വിഭവം. അടുത്ത വീഡിയോയിൽ എന്തായാലും ആ ഒരു വിഭവത്തെ പറ്റി ഞാൻ കൂടുതലായിട്ട് അറിയിക്കാം.